Hello guys, so എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റെയിൻഫോറസ്റ്റ് പെറ്റ്സ് ആൻഡ് പ്ലാന്റ്സ് കാക്കനാടാണ്. സോ ഇത് നമ്മുടെ എനിക്ക് എന്താ പറയുക ഇവിടെ അത്യാവശ്യം എല്ലാവരെയും അറിയാം. നമുക്ക് നേരെ ഉള്ളോട്ട് കയറാം. സോ നമ്മൾ ചേച്ചി ഇവിടെയുണ്ട്. നമസ്കാരം. സോ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. അതേപോലെ തന്നെ കൂടുതൽ ഇവിടെ കുറേ എക്സോട്ടിക് പെറ്റ്സ്, ആക്സസറീസ്, ബോർഡിങ്, അതേപോലെ തന്നെ അങ്ങനെ എന്തൊക്കെ സർവീസസ് നമുക്കിവിടെ വെറ്റിനറി സർവീസസ് ഉണ്ട്, പിന്നെ പെറ്റ് ബോർഡിംഗ് ഉണ്ട്, പെറ്റ് ഗ്രൂമിംഗ് ഉണ്ട്, പിന്നെ ലൈവ് പെറ്റ്സ് ഉണ്ട്, എക്സോട്ടിക് പെറ്റ്സ് ഉണ്ട് ഇവിടെ, അതേപോലെ കുറച്ച് എക്സോട്ടിക് പ്ലാന്റ്സ് ഉണ്ട്. ഇതെല്ലാമാണ് ഇവിടുത്തെ സർവീസസ്. സോ ഇത് പെറ്റ് ഷോപ്പ് എന്ന് പറയുമ്പോൾ അതിലുപരി ശരിക്കും അല്ലേ? അതെ, പെറ്റ് വെൽനെസ് എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇവിടെ ബോർഡിങ് വരുന്ന പെറ്റ്സ് ആയാലും അവർക്കൊക്കെ എക്സ്പീരിയൻസ് സെൻറ്റർ പറഞ്ഞിട്ട് ഇവിടെ ഒന്നുണ്ട്, അത് നിങ്ങൾ വഴിയെ കാണും. അവിടെ അവർക്ക് ഇരുന്ന് കളിക്കാം. സോ ദേ ഹാവ് ലോട്ട് ഓഫ് ഫ്രീ ടൈം ഹിയർ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്സ്. സോ നമുക്ക് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ സർവീസ്, വെറ്റിനറി സർവീസ് ഉണ്ട്. ഇവിടെ നമ്മുടെ ഡോക്ടർ ബേസിക് വാക്സിനേഷൻസ് ചെയ്യുന്നുണ്ട്, അതേപോലെ നമ്മൾ ബ്രീഡിങ് കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ബേസിക്കായ എലിമെന്റ്സ് എല്ലാം നമ്മളിത് കവർ ചെയ്യുന്നുണ്ട്. സോ ഇവിടെ അതേപോലെ തന്നെ വാക്സിനേഷൻ, അതേപോലെ തന്നെ A to Z വെറ്റിനറി A to Z എല്ലാം ഉണ്ട്. സർജറീസ് ഒഴികെ ബാക്കിയെല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതെ. സോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഇൻഡോർ മറ്റേ കാക്ടസ് അങ്ങനത്തെ പോട്ട്സ് ഉണ്ട്. അതെ, ഇതെല്ലാം ചെറിയ സക്കുലൻസ് അല്ലെങ്കിൽ കാക്ടസ് പറഞ്ഞ പോലെ തന്നെ വെക്കുന്ന പോട്ട്സ് ആണ്. ഇത് നമുക്ക് യൂഷ്വലി കുട്ടികൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയതാണ്. കുട്ടികളുടെ തന്നെ ചെറുപ്പത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു നേർച്ചറിങ് ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കാനാണ് നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ പോട്ട്സിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അവർക്ക് പെട്ടെന്ന് നോക്കാനും വളർത്താനും ഈസി ആയ പ്ലാന്റ്സ് ആണ് ഈ പോട്ട്സിൽ വയ്ക്കാൻ പറ്റിയത്. അതേപോലെ തന്നെ ഈ കളക്ഷൻസ് ഒക്കെ അധികം നമുക്ക് കിട്ടാൻ കുറച്ച് പണിയാണ്. ഞാൻ അധികം കണ്ടിട്ടില്ല ഈ സംഭവം, ഞാനും കുറച്ച് നോക്കി കിടന്നുണ്ടായിരുന്നു അല്ലേ? അതെ അതെ. അതേപോലെ നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്ത് കൊടുക്കാം. അതെ, നമുക്ക് പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോട്ട്സ് എടുക്കാം, നമുക്ക് റീപോർട്ട് ചെയ്തിട്ട് തരാൻ പറ്റും. ഇതെല്ലാം ഫുഡ് ആൻഡ് ആക്സസറീസ്, പിന്നെ അവരുടെ ഗ്രൂമിങ് ടൂൾസ് എല്ലാം ഉണ്ട്. ഗ്രൂമിങ് ആവശ്യമായ ഷാംപൂസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അവർക്കുള്ള ബെഡുകൾ നിങ്ങൾക്ക് അവിടെ എല്ലാം കാണാം, ബെഡ്സ് ഉണ്ട്. അതേപോലെ ഈ മുന്നോട്ട് പോയാൽ അവിടെ വെറ്റ് ഫുഡ് കാണാം. അതായത് ഡ്രൈ ഫുഡും വെറ്റ് ഫുഡും അങ്ങനെ രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ. അതെ, പിന്നെ ക്യാറ്റ്സിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള, പിന്നെ ഡോഗ്സിന് വേറെ. പിന്നെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ടോയ്സ് എല്ലാം കാണാം. ബേർഡ്സിനുള്ള ടോയ്സ് ആണെങ്കിലും പിന്നെ ഡോഗ്സ് ആൻഡ് ക്യാറ്റ്സിനുള്ള ടോയ്സ് ആണെങ്കിലും എല്ലാം ഇവിടെ ഉണ്ട്. സോ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുറേ കളക്ഷൻസ് ഉണ്ട്. അതായത് ടോയ്സിന്റെ ആണെങ്കിൽ തന്നെ ഇതൊക്കെ ശരിക്കും ക്യാറ്റിനല്ലേ, ഡോഗ്സിനല്ലേ? അതെ അതെ, അത് ടീവിങ് സമയത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിൽ കുറച്ച് ചെറിയ സ്പൈക്സ് കണ്ടില്ലേ, ഇത് അവരുടെ ടീവിങ് സമയത്ത് ഇറിറ്റേഷൻ, അതായത് ചില ഡോഗ്സ് ഫർണിച്ചറൊക്കെ നശിപ്പിക്കുന്നു. അപ്പോൾ അതിന് പകരം നമുക്ക് കൊടുക്കാൻ പറ്റിയതാണ്. ശരിക്കും ഇവിടെ വൈഡ് കളക്ഷൻ. ഇത് സ്കൂപ്പർ അല്ലേ? അതെ അതെ, അത് പൂപ്പ് സ്കൂപ്പേഴ്സ് ഉണ്ട്. ലിറ്റർ സാൻഡിന്റെ മറ്റേ ഇതല്ലേ, അത് സ്കൂപ്പേഴ്സ് ഉണ്ട്. അതെ അതെ, ഇവിടെ ലിറ്റർ സാൻഡ് ഉണ്ട്. അതായത് അത്യാവശ്യമായിട്ടുള്ള ഇത് റോളേഴ്സ് അല്ലേ ഇത്? അതെ, ഇത് ലിൻഡ് റോളർ. അതെ അതെ. വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതൊരു സ്നിഫിംഗ് ടോയ് ആണ്. നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സമ്മേഴ്സ് ആണ് അല്ലെങ്കിൽ മഴക്കാലമാണ്, നമുക്ക് അധികം ഡോഗിനെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഒന്ന് ഹീറ്റ് സ്ട്രോക്ക് വരാം, മഴക്കാലത്ത് പിന്നെ നമുക്ക് ഒട്ടും പറ്റില്ല. അപ്പോൾ ഒരു ഡോഗിന് എനർജി ഏറ്റവും കൂടുതൽ എക്സോസ്റ്റ് ആവുന്നത് സ്നിഫ് ചെയ്യുമ്പോഴാണ്. ഇതൊരു സ്നിഫിങ് പാഡാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചെറിയ ചെറിയ ട്രീറ്റ്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് അവരത് തിരയുമ്പോൾ ഓരോന്നിൻ്റെ അകത്തുനിന്ന് എടുക്കുന്നതല്ല. അപ്പോൾ ആ എടുക്കുന്ന സമയം അവരുടെ എനർജി എക്സോസ്റ്റ് ആവും. അപ്പോൾ ഒരു ഹൈപ്പർ ആയിട്ടൊരു ഡോഗ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്നിഫിംഗ് മാറ്റ്സ് നമുക്ക് അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. അതെ, അതേപോലെ തന്നെ ഇവിടെ കുറെ എന്താ പറയുക പിസാസ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ, ഡ്രൈ ഫുഡ്. അതെ അതെ, പിസ്സ ഉണ്ട്. അതേപോലെ അവർക്കുള്ള അതെ സ്റ്റ്യൂസ് ഉണ്ട്. പലതരത്തിലുള്ള പാക്കേജിങ് ഉള്ള ഫുഡ് അവൈലബിൾ ആണ് ശരിക്കും ഇവിടെ. അതേപോലെ തന്നെ കുറെ നമുക്ക് അത്യാവശ്യം ഇവിടെ കിട്ടുന്ന എല്ലാ ബ്രാൻഡ് ഫുഡ്സും അവൈലബിൾ ആണല്ലോ. അതെ അതെ, ഉണ്ട്, ഉണ്ട്.
കാറ്റിൻ്റെ മാത്രമല്ല, മെയിൻലി ഡോഗ്സിൻ്റെയും കുറേ ഫുഡ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഡിഫറെന്റ് സ്റ്റേജിനുള്ള ഫുഡ് അവൈലബിൾ ആണ്. പപ്പി ആയാലും അഡൾട്ട് ആയാലും. പിന്നെ ഈ ഫുഡ് ശരിക്കും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഒറിജിൻ ഇത് നല്ല അത്യാവശ്യം നല്ല ഫുഡല്ലേ, അമേരിക്കൻ ബേസ്ഡ് അല്ലേ? അതെ അതെ, നല്ല ഫുഡാണ്. അതേപോലെ ഒരു അപ്കമിങ് ബ്രാൻഡാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതെ, ശരിക്കും ടോയ്സ് അല്ലേ, മറ്റേ മീൻസ് റോബോട്ട് ടൈപ്പ് ടോയ്സ് അല്ലേ ഇത്? ഇത് ബോട്ടോട്ട് എന്ന് പറഞ്ഞത് ഇതൊരു ട്രീറ്റ് ഡിസ്പെൻസർ ആണ്. ഇതിൽ നമുക്ക് ട്രീറ്റ്സ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏതെങ്കിലും ചെറിയ ചെറിയ ട്രീറ്റ്സ് ഈ ഹോളിലൂടെ വരാൻ പറ്റുന്ന തരത്തിലുള്ള ട്രീറ്റ്സ് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് അടച്ചാൽ ഇത് റോൾ ചെയ്യും. നമ്മൾ ഇതിന് വീൽസ് കണ്ടില്ലേ, പിന്നെ ഇത് റോൾ ചെയ്യും. അപ്പോൾ ഇത് പോകുന്ന വഴിയിലൊക്കെ ആ ട്രീറ്റ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അതെ, അപ്പോൾ പിന്നെ ആ പെറ്റിന് ഇതിനെ ചേസ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. പ്ലേഫുൾ ആവും കൂടുതൽ. അതെ അതെ, അവരൊക്കെ എൻഗേജ് ചെയ്യാൻ പറ്റിയ ടോയ്സ് ആണ്. അതെ, ശരിക്കും അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഷാംപൂസ് ഉണ്ട്, പിന്നെ എന്താ പറയുക ഹെൽത്ത് വാഷ് അല്ലേ? അതെ അതെ, മെഡിക്കേറ്റഡ് വാഷ് ഉണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മൾ നേരത്തെ ബോട്ടോട്ട് കാണിച്ച പോലെ തന്നെ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ ശരിക്കും ഇവിടെ വന്നാൽ കാണാം, ഇതൊക്കെ പെറ്റ്സിന് എന്താ പറയുക മീൻസ് കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവ് ആകാൻ വേണ്ടിയുള്ള സംഭവമാണ്. അതിലൊരു സംഭവമാണിത്. അതെ, ഇതിൻ്റെ പേര് വിക്കറ്റ് ബോൺ എന്നാണ്. ഇത് നമുക്ക് ചാർജബിൾ ഡിവൈസാണ്. അതേപോലെ ഇത് നമ്മൾ മൊബൈലിൽ ബ്ലൂടൂത്ത് ആയിട്ട് കണക്ട് ചെയ്താൽ ഇതിൻ്റെ മോഷൻ നമുക്ക് മൊബൈലിൽ നിന്ന് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇതും പെറ്റിനെ എൻഗേജ് ചെയ്യാൻ പറ്റിയൊരു ടോയ് ആണ്. പല ഡയറക്ഷൻസിലും ഇത് മൂവ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ചേസ് ചെയ്തിട്ട് ക്യാറ്റ് ആയാലും ഡോഗ് ആയാലും പോകും. അപ്പോൾ വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു ടോയ് ആണ്. നമ്മളിപ്പോൾ വീട്ടിലില്ലെങ്കിൽ തന്നെ നമുക്ക് ആപ്പ് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാം, അങ്ങനെയാണ്? വീട്ടിൽ ഇല്ലെങ്കിലല്ല, ഇത് ബ്ലൂടൂത്ത് ആണ്. ബ്ലൂടൂത്ത് വഴി സറൗണ്ടിങ്ങിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എൻഗേജ് ചെയ്യാം. അപ്പോൾ മൊബൈൽ ഒരു റിമോട്ട് പോലെ ആയിരിക്കുമല്ലോ, അങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇതേപോലെ ഇലക്ട്രിക്കലി ആയിട്ടുള്ള കുറെ സംഭവങ്ങളുണ്ട്. അതെ അതെ, ഇതൊക്കെ കാറ്റിനല്ലേ മെയിൻലി? അതെ അതെ, അത് റാറ്റിനെ പോലെ കാണുന്ന ഒരു ടോയ് ആണ്. അതെ അതെ, ഇതൊക്കെ ഫോൺ വഴി കൺട്രോളിംഗ് അല്ലേ? അതെ അതെ, ബ്ലൂടൂത്ത് കൺട്രോൾ. ഇവിടെ കുറെ ഈ വെറ്റിനറി പ്രൊഡക്ട്സ് ഉണ്ട്, സിറപ്സ്. അതെ, ഇത് നമ്മൾ അണ്ടർ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ കാൽഷ്യം സപ്ലിമെന്റ്സ് ഉണ്ട്, കാറ്റിലുള്ളതുണ്ട്. അതെ, കാൽഷ്യം മൾട്ടി വൈറ്റമിൻ ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക്, അതായത് വീനിങ് സ്റ്റേജിൽ കൊടുക്കാൻ പറ്റിയ തരത്തിലുള്ള പപ്പീസിന് കൊടുക്കാൻ പറ്റിയ മിൽക്ക്, അതെ അതെല്ലാം ഉണ്ട്. ഡോഗ് കാറ്റ് മാത്രമല്ല, ബേർഡ്സിന്റെ അത്യാവശ്യം എല്ലാ ആക്സസറീസ് ഉണ്ട്, കേജസ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാൽഷ്യം സപ്ലിമെന്റ്സ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ പീ പാഡ്സ് ഉണ്ട്, ഡോഗിനെ ട്രെയിനിങ് പാഡ്സ്. അതെ അതെ, ഇവിടെ പീ പാഡ്സ് ഉണ്ട്. ഇത് ഇപ്പോൾ വീട്ടിലാണ് നമ്മളൊരു ഡോഗിനെ ട്രെയിൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് സ്ഥലപരിമിതി ഉണ്ട് അപ്പാർട്ട്മെന്റ്സിലൊക്കെ ആണെങ്കിൽ. അപ്പോൾ അവർക്ക് ഈ പീ പാഡ്സ് വെച്ചിട്ട് ട്രെയിൻ ചെയ്തെടുക്കാം. അതെ, മറ്റേ ഇതല്ലേ, മറ്റേ പെർഫ്യൂം അല്ലേ? അതെ, പെർഫ്യൂം, ഷാംപൂസ്. അതെ, ഇത് സ്ക്രാച്ച് പാഡ്സ്. പിന്നെ ക്രേറ്റ്സ് ഉണ്ട്. ഇത് മറ്റേ ഇതല്ലേ, മറ്റേ ലിറ്റർ ബോക്സ് അല്ലേ? അതെ, ലിറ്റർ ബോക്സ് മാറ്റ്. പിന്നെ ബൗൾസ്, പല പല സൈസുള്ള പല പല വെറൈറ്റി ടൈപ്പ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഡോഗ്സിന്റെ മാസ്ക് ഉണ്ട്. അത് അത്യാവശ്യം എല്ലാ സൈസ് എല്ലാ ഡോഗ്സിനും പറ്റിയുണ്ട് അല്ലേ? അതെ അതെ, അവര് ചെറിയ ഡോഗ് ആയാലും അഗ്രസീവ് ആവുന്ന സമയങ്ങളുണ്ടാവും. അപ്പോൾ സ്മോൾ ടു ബിഗ് നമ്മുടെ എല്ലാ സ്മോൾ ഡോഗിന് പറ്റിയതുണ്ട്, ബിഗ് സൈസ്ഡ് ഡോഗിന് പറ്റിയ സംഭവങ്ങളുണ്ട്. സോ ഇവിടെയുള്ള ഒരു സർവീസിൽ ഞാനൊരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ, ഇവിടെ ഗ്രൂമിങ് സമയത്ത് എല്ലാം ട്രാൻസ്പാരൻ്റ് ആണ്. നമുക്ക് നമ്മുടെ പെറ്റ്സിനെ ഇവിടെ ഗ്രൂമിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പെറ്റ് പാരൻസിന് നമുക്ക് മുകളിൽ നിന്ന് ആ ഗ്രൂമിങ്ങും അതിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് ഈസിലി നമുക്ക് കാണാവുന്നതാണ്. നമുക്ക് ഭയങ്കര ട്രാൻസ്പാരൻ്റ് ആയിട്ടാണ് അതായത് ഈ ഒരു ഷോപ്പിൽ ഇവിടുത്തെ കൊടുത്തിട്ടുള്ളത്. സോ നമ്മളിപ്പോൾ ഗ്രൂമിങ് സെക്ഷനിലാണ് വന്നത്. സോ മെയിൻലി നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇവിടെ ഉള്ളത്, ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ചോദിക്കാം. ഇവിടെ ഉള്ളത് 2 ടബ്സ് ആണ്. ഈ ടബിലാണ് നമ്മൾ അവരെ കുളിപ്പിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുന്നതോറും നിങ്ങൾക്ക് കാണാം നമുക്കൊരു UV ഡിസിൻഫെക്റ്റൻ്റ് ഉണ്ട്. അവർക്ക് യൂസ് ചെയ്യുന്ന കോമ്പും ഓരോ പെറ്റിനും യൂസ് ചെയ്യുന്ന കോമ്പും കാര്യങ്ങളും നമ്മൾ അപ്പം തന്നെ ഡിസിൻഫെക്റ്റ് ചെയ്തിട്ട് എടുക്കും. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് AC ഉണ്ട്, കാരണം പെറ്റ്സിന് ഡിസ്കംഫർട്ട് ഒന്നും വരാതിരിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾക്ക് 2 ടേബിൾസ് ഉണ്ട്. അതിൽ നമുക്ക് എറ്റ് എ ടൈം തന്നെ 2 പെറ്റ്സിനെ ഒരുമിച്ച് നമുക്ക് ഗ്രൂം ചെയ്യാൻ സാധിക്കും.
വാഷ് ചെയ്ത് കഴിഞ്ഞ് ഡ്രൈ ചെയ്യുക. അതേപോലെ തന്നെ വേറെ ടൈപ്പുകൾ നമുക്കതിനെ ഗ്രൂം ചെയ്തെടുക്കാൻ സാധിക്കും. അതേപോലെ ഇവിടെ വന്ന സമയത്ത് ഒരു ഷിറ്റ്സ് ഇവിടെ അടിപൊളിയായിട്ട് ഗ്രൂമിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും ഇതിനെ ഇങ്ങനെ കെട്ടുന്നതിന് എന്താ പറയുക? അതിനെ ബ്രേഡ് ചെയ്യാന്ന് പറയും, അല്ലെങ്കിൽ അതിന്റെ ബണ്ണ് കെട്ട, ആ രീതിയിലൊക്കെ പറയും. ഇയാള് കുളിക്കാനായിട്ട് വന്നതാണ്, കുറച്ച് സുന്ദരിയായി തിരിച്ചു പോവാണ്. അതേപോലെ ഇവിടെ കുറെ അടിപൊളി മെഷീനറീസ് ഉണ്ട്. ഇത് ഒരു ഡ്രയറാണ്. ഇതില് നമുക്ക് ചെറിയ, അതായത് ക്യാറ്റ്സിനൊക്കെ യൂഷ്വലി ഭയങ്കര പേടിയാണ് ഡ്രയറിന്റെ മുന്നിൽ വന്നാൽ, കാരണം അതിന്റെ ഭയങ്കര ശബ്ദമായിരിക്കും. അപ്പോൾ ഒരു ക്യാറ്റിനെ ഹോൾഡ് ചെയ്യലും പിന്നെ ഡ്രയർ മെഷീൻ ഹോൾഡ് ചെയ്യലും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ സസ്പെൻഡഡ് ഡ്രയർ ആണെങ്കിൽ നമുക്ക് ഇതിനെ എങ്ങനെ വേണമെങ്കിലും നീക്കാം, എന്നിട്ട് നമുക്ക് ഡ്രയർ യൂസ് ചെയ്തിട്ട് ക്യാറ്റിനെ പിടിച്ച് പതുക്കെ ഡ്രൈ ചെയ്തെടുക്കാം. അതെ. നമുക്കിനി നേരെ അടുത്ത സെക്ഷനിലേക്ക്. സോ അടുത്ത നമ്മൾ ലൈവ് പെറ്റ് സെക്ഷൻ ആണ് കാണാൻ പോകുന്നത്. സോ അതിന് മുന്നേ ഇവിടെ കുറേ ലീഷസ് ഉണ്ട്, ലീഷസ്, ബോഡി ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അവിടെ കുറച്ച് ഡെന്റൽ ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ മെയിൻലി ലീഷസ് തന്നെയല്ലേ, ബോഡി ബെൽറ്റ് അല്ലേ? ഇത് ഹാർനസ് ആണ്. ഹാർനസ് ആണ്. അതെ അതെ. ഇത് സ്കിൻ ഫ്രണ്ട്ലി ആയ തുണിയിൽ തയ്ച്ച ഹാർനസ് ആണ്. അതെ. പിന്നെ ഇത് ഈസിയാണ്. പണ്ടത്തെ ഹാർനസ് പറഞ്ഞാൽ നമ്മൾ രണ്ട് കാലൊക്കെ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ എടുക്കുന്ന രീതിയാണ്. ഇപ്പൊ ജസ്റ്റ് കഴുത്ത് കൂടെ ഇടുക, പിന്നെ ജസ്റ്റ് താഴെ അതെ ജസ്റ്റ് ഒന്ന് ബക്കിൾ ചെയ്താൽ മതി. സോ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ബോഡി ബെൽറ്റ്സ് അല്ലേ? അതെ അതെ. നമുക്ക് ഇവിടെ നമ്മുടെ പെറ്റ്സിന്റെ പേര്, അതെ, ഈ സ്റ്റിക്കർ മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ പെറ്റ്സിന്റെ പേര് എന്താണ് വേണ്ടത് കസ്റ്റമൈസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്യാം. അത് നമ്മൾ ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ ലൈവ് പെറ്റ്സ് കാണാൻ വേണ്ടി പോവാണ്. സോ ഇവിടെയായിട്ട് നോക്കുകയാണെങ്കിൽ കുറേ പെറ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് ഗ്രേ പാരറ്റ് ആണ്. ഇത് മെയിൽ ഫീമെയിൽ പേര് തന്നെയാണല്ലേ? അതെ അതെ. ടേംഡ് അല്ലേ അവര്? ടേംഡ് ആണ്, പക്ഷെ കൂടിനകത്ത് ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു വ്യത്യാസം. അതെ അതെ അതെ. അതേപോലെ അത് മീഡിയം സൾഫർ കൊക്കറ്റ് അല്ലേ? അതെ അതെ, സൾഫർ കൊക്കറ്റ് ആണ്. അപ്പു ആണ്. അപ്പു എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. നല്ല ഫ്രണ്ട്ലി ആണ്, എല്ലാവരോടും നന്നായി സംസാരിക്കാനും ഇടപഴകാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അപ്പു. അതെ, ഹെഡ് മസാജ് ആണ് ഏറ്റവും ഇഷ്ടം. അവിടേക്ക് നോക്കിയാൽ കാണാം ആശാൻ ഹെഡ് മസാജിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇത് മെയിലാണോ ഫീമെയിലാണോ? ഇത് മെയിലാണ്. അപ്പു സോ ഇവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ പൈനാപ്പിൾ കോണൂർസ് ഉണ്ട്. ഇതും ടേംഡ് അല്ലേ? ഇത് അതെ അതെ, കീക്കി എന്നാണ് പേര്. കീക്കി അല്ലേ? അതേപോലെ തന്നെ ഗ്രേ പാരറ്റ്സ് ഉണ്ട് ഇവിടെ. ഇത് ടേംഡ് തന്നെയല്ലേ? അതെ, ടേംഡ് ഗ്രേ പാരറ്റ് ഉണ്ട്. സോ ഇവിടെ കുറേ കേജസ് ഉണ്ട്. ശരിക്കും എന്നെ ഇവിടെ വന്ന് അട്രാക്ട് ചെയ്ത കാര്യങ്ങൾ ഇതാണ്, ഇങ്ങനത്തെ കുറേ കേജ്. ഇത് ശരിക്കും ഇഗ്വാനയ്ക്കുള്ളതല്ലേ? അതെ അതെ, ഇത് ഇഗ്വാനാസുള്ള കേജ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ബാസ്കിങ്ങിന് വേണ്ടിയിട്ട് ഇഗ്വാനാസിനെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ഞാൻ കുറച്ച് ഇഗ്വാനാസും വേറെ കുറച്ച് പെറ്റ്സ് ഉണ്ട്, അതിനെ കാണിച്ചു തരാം. സോ ഈ ഒരു ശരിക്കും ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള വുഡിൽ ചെയ്തല്ലേ? ഇത് വുഡിൽ ചെയ്തതാണ് ശരിക്കും. ഇപ്പോൾ ഇഗ്വാനാസിനാണെങ്കിൽ ഇതിലൂടെ ജസ്റ്റ് ക്ലൈംബ് ചെയ്യാനുള്ള ഏരിയയും അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തൊരു കേജാണ്. ബേർഡ്സിനുള്ള കേജസ് ഉണ്ട്. ഇത് പിന്നെ പപ്പി, ഇത് വലിയ ഡോഗ്സ് ഉണ്ട്, ലാബ് ആയാലും അവർക്കൊക്കെ വെക്കാൻ പറ്റിയ കേജാണ്. വലിയ ഡോഗ്സിനെ പിന്നെ കാലൊന്നും മടങ്ങി പോവാതെ ഇരിക്കാനും. സാധാരണ നമ്മൾ ടൈൽസ് ഒക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുക കേജ്. ഇതിന്റെ താഴെ വെച്ചിരിക്കുന്ന മാറ്റ്, അതെ ഗ്രീൻ മാറ്റ് ആണ്. അതിന് നല്ല ഗ്രിപ്പ് ഉണ്ട്. അപ്പോൾ പിന്നെ കാണാനും നല്ല ലുക്കുള്ള ഒരു കേജാണ്. അതെ, മെയിൻ്റനൻസും അങ്ങനെ കുറവല്ലേ ഗ്രീൻ മാറ്റിന്? അതെ അതെ, നമുക്ക് ആ മാറ്റ് എടുത്തിട്ടും ക്ലീൻ ചെയ്യാം. പിന്നെ അതിൽ തന്നെ ബൗളെല്ലാം വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അതിൽ നമ്മൾ ബൗൾ ഇൻസേർട്ട് ചെയ്തിട്ട് വെച്ചാൽ മതി. അതെ അതെ, റിമൂവബിൾ ആണ്. അതേപോലെ തന്നെ ആ ഒരു ഏരിയയിൽ ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ഇൻഡോർ പ്ലാന്റ്സിന് പറ്റി കുറേ പോട്ട്സ് ഉണ്ട്. അതെ, ഇതും നേരത്തെ കാണിച്ചതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആണ്, കളക്ഷൻസ് ആണ്. അതെ. അതേപോലെ തന്നെ ഇതിപ്പോ ഗ്രേ പാരറ്റ്, മക്കാവോ അതേപോലെ ബിഗ് സൈസ് ബേർഡ്സിന് പ്ലേ ചെയ്യാനും പറ്റും. ഇവിടെ ചെറിയ രീതിയിലൊരു മീൻസ് ഒരു ഫുഡിന്റെയും അതേപോലെ തന്നെ ട്രെയിനിങ്ങിന്റെ ആണ് മെയിൻലി ഈ സംഭവം.
അതേപോലെ തന്നെ അങ്ങനെ വലിയൊരു കേജും ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഡിസ്പ്ലേന് വെച്ചല്ലേ, ഇതിൻ്റെ അത്യാവശ്യം വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. പിന്നെ നോർമൽ നമ്മുടെ ചൈനീസ് കേജസ് ഉണ്ട്, പിന്നെ ഇത് ഫ്ലൈങ് കേജസ് ഉണ്ട്. അങ്ങനെ കേജസിൻ്റെ അത്യാവശ്യം കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്കിപ്പോൾ ചെറിയ ബേർഡ്സിനൊക്കെ നമുക്കിപ്പോൾ വളർത്താൻ പറ്റിയ കോക്ടെയിൽസ്, ഫിഞ്ചസ്, ലവ് ബേർഡ്സ്, ബഡ്ഗറിയസ് അങ്ങനത്തെ ഐറ്റത്തിനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കേജസ് ഇവിടെ ഉണ്ട്. കേജസിൻ്റെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നമുക്ക് ബാക്കി ലൈഫ് പെറ്റ്സിനെ കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ വേറെയുള്ളൊരു സർവീസ് എന്ന് വെച്ചാൽ പെറ്റ് ബോർഡിംഗ് അല്ലേ? അതെ അതെ, പെറ്റ് ബോർഡിങ്ങും പിന്നെ ഡേ കെയർ സർവീസും ഉണ്ട്. പെറ്റ് ബോർഡിംഗ് പറഞ്ഞാൽ ഓവർനൈറ്റ് നമ്മൾ വെക്കാം. ഡേ കെയർ പറഞ്ഞാൽ ഒരു ഓഫീസ് പോകാൻ കുറച്ച് സമയത്തിന് മാത്രം മോർണിംഗ് ടു ഈവനിങ്, അതാണ് ഡേ ബോർഡിംഗ് ഉദ്ദേശിക്കുന്നത്. അതിപ്പോ കാറ്റ്സിന്റെ ഉണ്ട്, കാറ്റ്സ് അല്ല എല്ലാ പെറ്റ്സിന്റെയും ഉണ്ട് അല്ലേ? കാറ്റ്സ് ആൻഡ് ഡോഗ്സ് ആണ് മെയിൻ ആയിട്ട്. എക്സോട്ടിക് പെറ്റ്സും അതെ അതെ. പിന്നെ നമുക്ക് അതിനൊരു പ്ലേ ഏരിയ ഉണ്ട്, അവിടെയാണ് നമ്മൾ ബോർഡിംഗ് പെറ്റ്സിനെയൊക്കെ കളിക്കാൻ വിടുന്നത്. അപ്പോൾ എല്ലാ ബോർഡിംഗ് പെറ്റ്സിനും ഒരു പ്ലേ ടൈം ഉണ്ടാവും. പിന്നെ താഴെ എനിക്ക് ശരിക്കും ഈ എല്ലാ ഷോപ്പിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് തോന്നിയത്, താഴെ ശരിക്കും നിങ്ങളൊരു പെറ്റ്സിനെ മേടിക്കാൻ വരുന്നതിലുപരി നിങ്ങൾക്ക് താഴെ നിന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് ഫസ്റ്റ് അതിൻ്റെ കൂടെ അല്ലേ, അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ഇൻവോൾവ് ചെയ്തിട്ട് ഇഫ് യു ആർ ഓക്കെ എന്നിട്ട് ജസ്റ്റ് ഗോ ഹെഡ് അല്ലേ? അതെ, കാരണം ഈ കോവിഡിന് ശേഷം നമ്മൾ ഏറ്റവും കണ്ടത് പലരും പെറ്റ്സിനെ അബാൻഡൻ ചെയ്യുന്ന കേസാണ്. അപ്പോൾ അവരൊരു ഇമ്പൾസീവായിട്ട് മേടിച്ചു കൊണ്ടുപോകാതെ, വീട്ടിൽ കൊണ്ടുപോകാതെ ആദ്യം അവരോട് ഇടപഴകി ഓക്കെ ആണ്, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം കൊണ്ടുപോവാം. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ വെച്ചും കൂടിയാണ് നമ്മളൊരു എക്സ്പീരിയൻസ് സോ നമുക്ക് താഴേക്ക് പോയിട്ട് ആ എക്സ്പീരിയൻസ് ഏരിയയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അവിടെ കുറച്ചുകൂടെ ലൈഫ് പെറ്റ്സ് ഉണ്ട്. ഇഗ്വാനസിനൊക്കെ താഴെ ശരിക്കും എന്താ പറയുക ബാസ്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. സോ നമുക്ക് അതിനെ എല്ലാത്തിനെയും കാണാം. നമ്മൾ എക്സ്പീരിയൻസ് ഏരിയയിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഹാൻഡൊക്കെ സാനിറ്റൈസ് ചെയ്തിട്ടാണ് കയറാൻ പോകുന്നത്. നമ്മുടെ ഒരു മാൾട്ടീസ് പപ്പി അല്ലേ? അതെ പപ്പി, ഒരു സെമി അഡൽട്ട് ആയി. അതെ അതെ, ഇയാളുടെ പേര് റോമി എന്നാണ്. റോമി. ശരിക്കും മാൾട്ടീസ് പപ്പീസിൻ്റെ കേസ് പറഞ്ഞാൽ ഇവിടെ കാണിക്കാത്തതാണ്. ഇവിടെ അത്യാവശ്യം നമുക്ക് വേണ്ട ബ്രീഡിങ്ങും ഉണ്ട്. അതേപോലെ തന്നെ കുറേ വെറൈറ്റി ടൈപ്പ് പപ്പീസ് ഉണ്ട്. മാൾട്ടീസിൻ്റെ ഒക്കെ ഇവിടെ പപ്പീസ് ഉണ്ട്. അതേപോലെ ഷിറ്റ്സും ഉണ്ട്, ഡാഷ് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് റെയർ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി ഡോഗ്സ് ഉണ്ട് അല്ലേ? അതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. സോ ഇവൻ മാൾട്ടീസാണ്. ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു ക്യൂട്ടായിട്ടുള്ളൊരു പപ്പീസാണ്. ശരിക്കും ഷിറ്റ്സുവിനെക്കാട്ടും കുറച്ചുകൂടെ ഒരു പിന്നെ ഇവർക്ക് പൊതുവെ ഷിറ്റ്സിനെ കമ്പയർ ചെയ്ത ഹെയർ ഫോൾ കുറവല്ലേ? അതെ അതെ, വളരെ കുറവ് ഹെയർ ഫോൾ ഉള്ള ഒരു ബ്രീഡാണ്. പിന്നെ അതുകൂടാതെ അഗ്രസീവായ മാൾട്ടീസ് വളരെ റെയർ ആയിട്ട് കാണാറുള്ളൂ. കൂടുതൽ പ്ലേഫുൾ ആണ്. അതെ, കൂടുതൽ പ്ലേഫുൾ ആണ്. ഒരു കമ്പാനിയൻ ഡോഗ് എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഒപ്പീനിയനിൽ ബെസ്റ്റ് ഒരു മാൾട്ടീസ്. അപ്പോൾ മാൾട്ടീസിൽ ശരിക്കും ഇവിടെ ഈ ഒരെണ്ണം മാത്രമല്ല, ഇവിടെ ബ്രീഡിങ്ങും ഉണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം പപ്പീസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ശരിക്കും ഇത്ര ഒരു ഏരിയ എക്സ്പീരിയൻസ് ഏരിയയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കുറേ ക്യാറ്റ്സ് ഉണ്ട്. ഇതൊക്കെ കുട്ടികളുടെ ക്യാറ്റ്സ് തന്നെയാണ്. ഐശേഷിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല ക്യാറ്റ്സിൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ക്യാറ്റ്സിന് അത്യാവശ്യം എല്ലാ ബ്രീഡ്സും ഉണ്ട് അല്ലേ? അത് നമ്മൾ നോക്കുമ്പോൾ നോർമൽ ക്വാളിറ്റീസ് ഉള്ള ക്യാറ്റ്സ് അല്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇമ്പോർട്ട് ക്വാളിറ്റീസ് ഉള്ള ക്യാറ്റ് തന്നെയാണ് ഇവിടെ ഉള്ളൂ. ഇത് ഹിമാലയൻ അല്ലേ? പിന്നെ നിങ്ങളിവിടെ ബോർഡിംഗ് ക്യാറ്റ് അല്ല. പിന്നെ നിങ്ങളിവിടെ ശ്രദ്ധിച്ചാലുള്ള മെയിൻ ഒരു സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ കേജിങ് സെറ്റപ്പ് നോക്ക്. നോർമൽ ആയിട്ടുള്ള ഒരു രീതിയിലല്ല. ഇവിടെ നിങ്ങൾക്ക് പെറ്റ്സിനെ കാണാം, അവർക്ക് അവിടെ നിൽക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. ഇത് മെയിൻലി നമ്മുടെ ലിറ്റേഴ്സ് സാൻഡൊക്കെ ഇവിടെയാണ് വെച്ചത് സെക്ഷൻസ്. ഏരിയ അല്ലേ? ഇങ്ങോട്ട് സോ നിങ്ങളിവിടെ നോക്കിയാൽ ഇവിടെ ലിറ്റർ സാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പ്ലേ ഏരിയ പോലെ ഇവിടെ എന്താ പറയുക പെറ്റ്സിന് ഇടുന്ന സമയത്ത് ഇവർക്ക് കയറി കളിക്കാനുള്ള കുറേ എന്താ പറയുക പെർച്ചസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുറച്ച് സ്റ്റാൻഡ് പോലെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. അതേപോലെ ഇതിൽ ക്യാറ്റില്ല. സോ ഈ ഒരു ഏരിയയിലാണ് മെയിൻലി നമ്മൾ ക്യാറ്റിനെ നമുക്ക് ശരിക്കും ഇതിനുള്ള
നമുക്ക് ക്ലിയർ ആയിട്ട് വിസിബിൾ ആണ്. ശരിക്കും ഭയങ്കര പ്ലേഫുൾ ആണ്. നമുക്ക് ഈ ഗിഫ്റ്റൊക്കെ എന്തൊക്കെയാണ് വെച്ചതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. നമുക്ക് നമ്മുടെ പെറ്റ്സിൻ്റെ, അതായത് നമുക്ക് പെറ്റ്സിൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാം. അതായത് ഒരു പെറ്റ് പാരൻ്റ് എന്ന നിലയിൽ നമുക്കിവിടെ ചെറിയ രീതിയിൽ പിസാസ്, അതേപോലെ തന്നെ ഇവിടെ എല്ലാ സ്റ്റാഫ്സും എല്ലാവരും വന്നിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ശരിക്കും പെറ്റ്സിൻ്റെ ബർത്ത്ഡേ നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അതിനുള്ള ഇവിടെ കുറേ എന്താ പറയുക ട്രീറ്റ്സും കാര്യങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെയുണ്ട്. സോ ഇതൊക്കെ കാർണിവൽസ് പ്ലാന്റ്സ് അല്ലേ? അതെ അതെ, പിക്ചർ പ്ലാന്റ് ആണ്. അതിൻ്റെ അതായത് കാലശേഷം, ആ പിക്ചറിൻ്റെ കാലശേഷം അത് ഇങ്ങനെ ഉണങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇൻഡോർ പ്ലാന്റ്സ് അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. അതെ, മെയിൻലി കാർണിവോർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ കുറച്ച് ഫ്ലവറിങ് ആൻറ്റൂറിയംസ് ഉണ്ട്. അതെ അതെ, താഴെയുള്ളത്. ഇവിടെ കുറച്ച് പെറ്റ്സ് കിടപ്പുണ്ട്, അതിനൊക്കെ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. സോ ഇവിടെയുള്ള അടുത്ത ആള് അർജന്റീൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെഗുവാണ്. സോ നമുക്ക് ഇവനെ നൈസിൽ ഹാൻഡിൽ ചെയ്യാം. സോ നമ്മുടെ അടുത്തും ഒരു ടെഗു കിടപ്പുണ്ട്. സോ അത് നമ്മുടെ ഫാം വീഡിയോയിലേക്ക് കാണിച്ചു തരാം. സോ ഇതൊരു അത്യാവശ്യം 2.5 ഫീറ്റൊക്കെ എടുത്തുള്ളൊരു ടെഗുവാണ്. ജെൻഡർ ഫീമെയിലാണെന്ന് തോന്നുന്നു. സോ ഇവിടെയുള്ള ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇഗ്വാനാസ് ഉണ്ട്, ബാക്കിയായിട്ടുള്ള കുറേ പെറ്റ്സ് ഉണ്ട്. സോ ഇത് നമ്മുടെ ഇഗ്വാനാസിൽ ലുട്ടീനോ ഇഗ്വാനാസ് ആണ്. സോ ഇവൻ പുറത്തിറങ്ങിയപ്പോൾ ഓടാനുള്ളൊരു മൈൻഡിലാണ്. ഇഗ്വാനാസ് അത്യാവശ്യം എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്, ബിഗ് സൈസസും ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നമ്മൾ അധികം ഇവനെ സ്ട്രെസ് ഔട്ട് ആക്കുന്നില്ല. നമുക്ക് ഇവൻ്റെ എൻക്ലോഷറിൽ ഇവനെ ഇടാം. അതാണ് ഇവൻ്റെ എൻക്ലോഷർ. സോ അടുത്തത് ഇവിടെയുള്ളത് കുറച്ച് റെഡ് ഇയർ സ്ലൈഡേഴ്സ് ഉണ്ട്, ബേബീസ്. റെഡ് ഇയർ സ്ലൈഡേഴ്സ് കുറച്ച് ബേബി സൈസസ് ഉണ്ട് ഇവിടെ. അങ്ങനെ റെഡ് ഇയേഴ്സ് അത്യാവശ്യം കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. സോ നമുക്ക് അടുത്ത കാര്യങ്ങൾ കാണാം. ഫുഡാണെന്ന് വിചാരിച്ചു കൊടുക്കുന്നതാണ്. സോ ഇത് കോമൺ സ്നാപ്പിംഗ് ടേർട്ടിലാണ്. ഇതിൻ്റെ രണ്ടെണ്ണം ഇവിടെയുണ്ട്. ഇതിൻ്റെ ഷെല്ലൊക്കെ നിങ്ങൾ കണ്ടാൽ അറിയാം, നോർമൽ ടേർട്ടിൽസ് പോലെയല്ല, ഷേപ്പ് നല്ല ഡിഫറൻസ് ഉണ്ട്. അവരുടെ ആൽഗെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൺലൈറ്റ് ഒരു ടെമ്പറേച്ചറിൻ്റെയാണ്. അത് നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്താലും ഉണ്ടാവും. ഇവന്മാർ കുറച്ചൊരു ജൈജാൻറ്റിക് ബോഡിയാണ്. നമ്മൾ അധികം സ്ട്രെസ് വരുത്തില്ല ഇവന്മാർ എൻക്ലോഷറിൽ. സോ നമ്മൾ അടുത്തത് ഇവിടെ തന്നെ ഉണ്ടായ ഷുഗർ ഗ്ലൈഡേഴ്സിൻ്റെ ബേബീസ്, അതായത് ജോസിനെ കാണാൻ പോവാണ്. വേറെ ഭയങ്കര ക്യൂട്ടാണ്. ഷുഗർ ഗ്ലൈഡേഴ്സിൻ്റെ കുറച്ച് ചെറിയ ബ്രീഡിങ്ങും കളക്ഷൻസും നമ്മുടെ അടുത്തുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇവർ ഭയങ്കര ടേംഡ് ആയിട്ടുള്ള ബേബീസാണ് ഇവിടെ അവൈലബിൾ ആണിപ്പോൾ. ഇതിൻ്റെ പാരൻസും ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ ബ്രീഡിങ്ങും ഇവിടെയുണ്ട്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ആളിതാ ഇവിടെയുണ്ട്. ഇതാണ് ബോൾ പൈപ്പൻ.
സോ ശരിക്കും ഇപ്പോൾ കോമൺലി എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു എക്സോട്ടിക് പെറ്റാണ് ബോൾ പൈത്തൺ. ഇവൻ നല്ല ഉറക്കത്തിലായിരുന്നു, നമ്മൾ വെറുതെ വിളിച്ച് ശല്യപ്പെടുത്തി. പക്ഷെ സാരമില്ല. പിന്നെ ഇവര് ബോൾ പൈത്തൺ എന്നുള്ള പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇവര് ഈ എന്താ പറയുക റോൾ ചെയ്തൊരു ബോൾ ഷേപ്പിലാണ് ഇവന്മാരെ നിൽക്കുക. അതുകൊണ്ടാണ് മെയിൻലി ഇവന്മാരെ ബോൾ പൈത്തൺസ് എന്ന് പേരിടാൻ കാരണം. ശരിക്കും ഇവൻ നല്ലൊരു സൈസാണ്. സൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 4.5 ഫീറ്റിൻ്റെ അടുത്ത് ഏകദേശം ഉണ്ട്. സോ അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ടറണ്ടുലേനയാണ്. ഇപ്പോൾ ടറണ്ടുല എൻക്ലോഷറാണത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ടറണ്ടുല. പക്ഷേ ഞാൻ കുറച്ച് സ്ട്രെസ്സായിട്ടിരിക്കുക തോന്നുന്നു, നമ്മളെടുത്ത് ശല്യപ്പെടുത്തണ്ട. സോ ഇവൻ ചാക്കോ ഗോൾഡനി ടറണ്ടുലയാണ്. സോ ഇവർ ഭയങ്കര ഒരു നല്ലൊരു ഈസി ടു മെയിൻറ്റെയിൻ ആയിട്ടുള്ളൊരു പെറ്റാണ്. നമുക്കിങ്ങനെ എൻക്ലോഷറിലിടാം. ഇതാണ് എൻക്ലോഷർ. ഇതാണ് ചാക്കോ ഗോൾഡനി ടറണ്ടുല. സോ ഇവൻ ഫുള്ളി ടേംഡ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ചെറിയൊരു വെബ് പോലെ ഇതിൽ കാണാം. ഈസി ടു മെയിൻറ്റെയിൻ ചെയ്ത് പറ്റുന്നൊരു പെറ്റാണ് ഈ ടറണ്ടുലാസ്. സോ നമുക്ക് ഇവനെ അധികം സ്ട്രെസ്ഡ് ഔട്ട് ആക്കണ്ട, നമുക്കിവന് ഇവൻ്റെ എൻക്ലോഷറിലിടാം. നിങ്ങളിവിടെ ശ്രദ്ധിച്ച വെബ് കാണാം. സോ ഇവനാണ് ചാക്കോ ഗോൾഡനി. നമുക്ക് ഇവനെ ഇവിടുത്തെ എൻക്ലോഷറിലേക്ക് ഇടാം. സോ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം കണ്ടു. അതിനിടയിൽ ഇവിടെ നമ്മൾ കൂടുതൽ ബോൺസായി കാണുന്നു. അടിപൊളി ഒരു ഇൻഡോർ പ്ലാന്റ് ഉണ്ട്. ഏകദേശം നല്ല ഏജ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സോ ഞാൻ ഇത് കാണുന്ന എല്ലാ വ്യൂവേഴ്സിനുള്ള ഒരു ഓഫറാണ്. അതായത് എനിക്ക് ഇതിൻ്റെ അടിയിൽ തന്നെ ഇൻസ്റ്റാഗ്രാം ഞാൻ നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂപ്പൺ കോഡ് ഞാൻ തരും. പേഴ്സണലി എനിക്ക് DM ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കൂപ്പൺ കോഡ് അയച്ചു തരും. ആ കൂപ്പൺ കോഡ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ താഴെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. സോ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. സോ ഞാൻ നിങ്ങൾക്ക് കൂപ്പൺ കോഡ് ചെയ്യാം. സോ നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഗ്രൂമിങ്, പെറ്റ് ബോർഡിങ്, അതേപോലെ ഇവിടെയുള്ള ആക്സസറീസിന് എല്ലാത്തിനും 10% ഒരു ഓഫായിട്ട് കിട്ടും. സോ നിങ്ങളെല്ലാം ഈ വീഡിയോ കണ്ടു, അതേപോലെ തന്നെ ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കണ്ടു. നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഇവിടെ ജസ്റ്റ് വരിക, വിസിറ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടിൽ ദെൻ പീസ് ഔട്ട്, മുച്ചോ ഗ്രാഷ്യസ്, ബൈ.